ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഒരു ഫോൺ അൺബോക്സ് ചെയ്യുന്നതാണ്. ഫോൺ ഇൻഫിനിക്സ് ഹോട്ട് 8 ആണ്. 4 GB റാം, 64 GB ഇൻറ്റർണൽ മെമ്മറി. ഇതിൻ്റെ വില വരുന്നത് ഏകദേശം ഒരു 8000 രൂപയാണ്. ഇത് നമുക്ക് കിട്ടുന്നത് മൂന്ന് കളറിലാണ്. ഒന്നെന്ന് പറഞ്ഞാൽ ഷാർക്ക് ഗ്രേ, പിന്നുള്ളത് കോസ്മിക് പർപ്പിൾ, പിന്നുള്ളത് സിയാൻ കളറിലാണ്. പിന്നെ ഒരു 3 കളർ ഓപ്ഷനാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ഫോൺ ഇപ്പോൾ അൺബോക്സ് ചെയ്യാണ് ഞാൻ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ 5000 mAh ലിഥിയൻ പോളിമർ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് അത്യാവശ്യം നല്ല ചാർജ് കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് 6.52 ഇഞ്ച് HD ഡിസ്പ്ലേ ആണ് ഉള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഈ ബോക്സിൽ നമുക്ക് കിട്ടുന്നത് ഒരു മൊബൈല്, പിന്നെ ഒരു അഡാപ്റ്റർ, പിന്നെ ഒരു USB കേബിള്, പിന്നെ ഒരു പ്രൊട്ടക്റ്റീവ് സ്ക്രീൻ ഗാർഡും, പിന്നെ ഒരു സിം ഇജക്ടർ പിന്നുമാണ് കിട്ടുന്നത്. പിന്നെ ഒരു ഗൈഡ് ബുക്കും കിട്ടുന്നുണ്ട്. ഇതിൽ എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാനായിട്ടൊരു ഗൈഡ് ബുക്ക്. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഈ ഫോണിൻ്റെ ക്യാമറ അത്യാവശ്യം നല്ലൊരു ക്യാമറ ഒക്കെ തന്നെയാണ്. അതായത് ഇതിൽ ലോ ലൈറ്റ് സെൻസർ ക്യാമറയാണ് പിടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെൽഫി ക്യാമറയിൽ വിത്ത് ഫ്ലാഷ് ആണ് വരുന്നത്. ഇതിന് വില എന്ന് പറയുന്നത് ഒരു 8000 രൂപയുടെ ഫോണാണ്. ഏറ്റവും ചീപ്പ് റേറ്റിലാണ് ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു ഫോൺ തന്നെ ഇറക്കിയേക്കുന്നത്. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പ്രൊസസ്സർ ഹീലിയം P22 പ്രൊസസ്സറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ആൻഡ്രോയിഡ് 9 ആണ് ഇതിൻ്റെ സിസ്റ്റം. അത്യാവശ്യം നല്ല അടിപൊളി സിസ്റ്റം തന്നെയാണ് ഇത്. ബെസ്റ്റ് മൊബൈൽ അണ്ടർ 10,000 എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിൽ സിം എന്ന് പറഞ്ഞാൽ ഡ്യൂവൽ സിമ്മാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇതിൽ ചാർജർ, പിന്നെ ചാർജിങ്ങിൻ്റെ USB കേബിള്, അങ്ങനെ കുറച്ച് സാധനമുണ്ട്. പിന്നെ ഒരു പൗച്ച് കിട്ടുന്നുണ്ട്, സ്ക്രീനിൻ്റെ പൗച്ച് കിട്ടുന്നുണ്ട്. കണ്ട ബാക്ക് പൗച്ചാണിത്. സ്ക്രീൻ ഗാർഡ് അത്ര നല്ല രസമൊന്നുമില്ല കേട്ടോ. ബാക്കിലത്തെ പൗച്ച് അത്യാവശ്യം നല്ലതാണ്, കാണാൻ ഭംഗിയുണ്ട്, അത്യാവശ്യം നല്ല ഡിസൈനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ മൊബൈലിൽ ഇപ്പോൾ ഓണാക്കി കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഇൻഫിനിക്സ് എന്നുള്ള ലോഗോ ഒക്കെ വന്ന്. പിന്നെ ഒരു ചെറിയൊരു സൗണ്ടൊക്കെ വന്ന്. പിന്നെ ഇതിലുള്ളതെന്ന് പറഞ്ഞാൽ XOS ആണ് ഇതിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നത്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സാധനമൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് ഇതിൽ. ഇപ്പോൾ കുറച്ച് എന്താ പറയുക, നമ്മൾ ഫോൺ വാങ്ങുമ്പോൾ തന്നെ ഫസ്റ്റ് കുറച്ച് സ്കിപ്പ് ചെയ്യാനും കുറേ ഡീറ്റെയിൽസ് ഒക്കെ ആഡ് ചെയ്യാനുണ്ടാവും. അതൊക്കെ സ്കിപ്പും ആഡും ചെയ്ത് പോവാണ്. അത്യാവശ്യം നല്ല സ്പീഡൊക്കെ തന്നെയുണ്ട്. ഈ ഫോണിൻ്റെ മോഡൽ നമ്പർ എന്ന് പറയുന്നത് H650C എന്നാണ് ഇതിൻ്റെ മോഡൽ നമ്പർ, ഇൻഫിനിക്സ് ഹോട്ട് 8ൻ്റെ. പാറ്റേൺ ഒക്കെ അടിക്കാൻ പറഞ്ഞു. ഞാനൊരു പാറ്റേൺ ഒക്കെ ചെയ്തു കൊടുത്തു. പിന്നെ നമ്മുടെ ലാംഗ്വേജ്, നമ്മുടെ കൺട്രി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ മൊബൈൽ സ്റ്റാർട്ടായി ഓണായി. അപ്പോൾ ഇതിൻ്റെ ബാക്കാണ് കാണുന്നത്. അത്യാവശ്യം നല്ല ഗ്രാഫിക്സ് ഉള്ള കവറൊക്കെ കാണാൻ നല്ല ഭംഗിയൊക്കെ തന്നെയുണ്ട്. പിന്നെ ഈ ഫോണിന് വരുന്നത് കാണിച്ചു തരാം. ബാക്കിൽ ഒരു ഫിംഗർ പ്രിൻറ്റും
ഒരു ഫ്ലാഷ് ലൈറ്റും 3 ക്യാമറയാണ് വരുന്നത്. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയൊക്കെ തന്നെയുണ്ട്. ഫോണിൻ്റെ ബാക്കും കാണാനും അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പൗച്ച് ഊരി ഞാൻ കാണിച്ചു തരാം. കണ്ട, അത്യാവശ്യം നല്ല ഡിസൈനൊക്കെ തന്നെയാണ് അവർ കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി ഫോൺ തന്നെയാണെന്ന് പറയാം. നല്ല അടിപൊളി ഫീച്ചേഴ്സൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഫോൺ തന്നെയാണിത്. പിന്നെ ഒരു കുഴപ്പമൊന്നും എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ എന്താ പറയുക, കളറ് കുറച്ച് കുറവാണുള്ളത്. നമ്മുടെ സാധാ ഫോണിൽ ബ്രൈറ്റ്നസിൻ്റെ അത്രയും ബ്രൈറ്റ്നസ് ഇല്ല, കുറച്ച് ബ്രൈറ്റ്നസ് കുറവുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ക്യാമറ ഒക്കെ നല്ല അടിപൊളിയാണ്, പക്കയാണ്. പക്ഷേ ഈ പറഞ്ഞ ഇത് മാത്രമേ ഒരു കുഴപ്പമൊന്നുള്ളൂ. ക്യാമറ ഒക്കെ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിലൊക്കെ തന്നെയുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫോണിൻ്റെ സെറ്റിങ്സ് കയറി ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഫോണിൻ്റെ സെറ്റിങ്സ് എടുത്ത് അബൌട്ട് ഫോൺ എടുക്കുകയാണ്. അബൌട്ട് ഫോൺ എടുത്ത് കാണിക്കാൻ പറ്റും. 4GB 64GB ഇൻറ്റേർണൽ മെമ്മറി, പിന്നെ 13 മെഗാ ബാക്ക് ക്യാമറ, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് കാണിക്കാൻ പറ്റും. പിന്നുള്ള ഈ ഫോണിനെ പറ്റിയുള്ളതാണ്. ഡിവൈസ് നെയിം ഇൻഫിനിക്സ് ഹോട്ട് 8, മോഡൽ നമ്പർ ഒക്കെയാണ് ഇതിലുള്ളത്. അത്യാവശ്യം നല്ല അടിപൊളി വെർഷനൊക്കെ കൊടുത്തിട്ടാണ്, ലേറ്റസ്റ്റ് വെർഷനാണ് കൊടുത്തേക്കണത്. ആൻഡ്രോയിഡ് 9 ആണ്.